നിങ്ങൾ തിന്നാനാണോ ജീവിക്കുന്നത്, അതോ ജീവിക്കാനാണോ തിന്നുന്നത്? അതൊരൊന്നൊന്നര ചോദ്യമായിപ്പോയി അല്ലേ? വാരി വലിച്ച് തിന്നുന്ന കൂട്ടത്തിൽ സ്വന്തം ശരീരത്തെക്കുറിച്ച് കുറച്ചൊക്കെ ആലോചിക്കണേ. കശുവണ്ടി പരിപ്പും ഉണക്ക തേങ്ങയും പരിപ്പും നിലക്കടലയും വാൽനട്ടും മറ്റും കുറച്ചെങ്കിലും കഴിക്കുന്നുണ്ടല്ലോ അല്ലേ? ഓറഞ്ചും പച്ചമുന്തിരിയും പഴങ്ങളും തീരെ കഴിക്കാത്തവരല്ലല്ലോ അല്ലേ? പപ്പായ പച്ചയ്ക്കും പഴുപ്പിച്ചും കഴിക്കാൻ കിട്ടാറുണ്ടോ? എന്തിനാണിങ്ങനെ കൊതിപ്പിക്കുന്നത് അല്ലേ? ഇവയിലെല്ലാം അടങ്ങിയിരിക്കുന്ന ഒരു മെറ്റൽ അഥവാ ലോഹം മനുഷ്യന് ഏറ്റവും അത്യന്താപേക്ഷിതമാണ്. കണ്ണ്, ചെവി, നാക്ക്, മൂക്ക്, തൊക്ക് തുടങ്ങിയ ഇന്ദ്രിയങ്ങളും നാഡികളും ആന്തരിക അവയവങ്ങളും മറ്റും കുറ്റമറ്റ രീതിയിൽ നിരന്തരം പ്രവർത്തനക്ഷമമാകുന്ന ശരീരത്തിൽ രോഗങ്ങൾ കുറവായിരിക്കും. ഈ പ്രവർത്തനക്ഷമതയ്ക്ക് ചില ലോഹങ്ങൾ നമ്മുടെ ശരീരത്തിൽ എത്തിച്ചേരണം. ഇരുമ്പ്, പൊട്ടാസ്യം, മഗ്നീഷ്യം, സോഡിയം, കാൽസ്യം, മാംഗനീസ്, കൊബാൾട്ട്, കോപ്പർ, സിങ്ക്, മോളിബ്ഡിനം, വനേഡിയം, ക്രോമിയം, ടിൻ, അലുമിനിയം, നിക്കൽ തുടങ്ങി 27 മൂലകങ്ങൾ നമ്മുടെ ശരീരത്തിന് ആവശ്യമുണ്ട്. ഇതിൽ 15 എലമെൻറ്റ്സ് ലോഹങ്ങളാണ്. ഇവയിൽ ചെമ്പ് അഥവാ കോപ്പർ വളരെ പ്രാധാന്യമർഹിക്കുന്നു. പുറന്തോടുള്ള ചില ജലജീവികളിലും വെറ്റില, അടയ്ക്ക എന്നിവയിലും ചെമ്പ് അടങ്ങിയിട്ടുണ്ട്. ഹാർഡ് വാട്ടർ അഥവാ കഠിന ജലത്തെക്കാളും സോഫ്റ്റ് വാട്ടർ അഥവാ മൃദുജലത്തിലാണ് കൂടുതൽ കോപ്പർ അടങ്ങിയിട്ടുള്ളത്. ഭൂഗർഭജലം അഥവാ ഗ്രൗണ്ട് വാട്ടറിനേക്കാൾ ടാപ്പ് വാട്ടറിൽ കോപ്പർ കൂടുതലായി ഉണ്ട്. ശരാശരി ആരോഗ്യത്തിന് കൃത്യ അളവിൽ കോപ്പർ ശരീരത്തിൽ എത്തണം. കൂടിയാലും കുറഞ്ഞാലും രോഗങ്ങൾ വരും. ശരീരത്തിൽ എവിടെയൊക്കെയാണ് കോപ്പർ കാണുന്നത് എന്നും മറ്റും നോക്കാം. ആരോഗ്യമുള്ള പ്രായപൂർത്തിയായ ഒരാളിൽ ഏകദേശം 100 മില്ലിഗ്രാം കോപ്പർ ഉണ്ടാവും. ഏകദേശം 4 മില്ലിഗ്രാം കോപ്പറെങ്കിലും ഭക്ഷണത്തിലൂടെ നമ്മുടെ ശരീരത്തിൽ ഒരു ദിവസം എത്തിച്ചേരണം. കോപ്പറിൻ്റെ കുറവ് ലിവറിൽ ശേഖരിക്കപ്പെടുന്ന ഇരുമ്പിനെ ഉപയോഗപ്പെടുത്തുന്നതിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. അങ്ങനെ വന്നാൽ വിളർച്ചയും നല്ല കൊളസ്ട്രോളിൻ്റെ ഉൽപ്പാദനക്കുറവിനും കാരണമാകും. മെൻസ് സിൻഡ്രം ഉള്ള ആളുകൾക്ക് കോപ്പറിനെ ആഗിരണം ചെയ്യാൻ കഴിയില്ല. സിങ്കിൻ്റെയും വിറ്റാമിൻ സിയുടെയും സപ്ലിമെൻറ്റേഷൻ കോപ്പറിൻ്റെ പ്രവർത്തനങ്ങളെ മോശമായി ബാധിക്കും. ശരീരത്തിൽ ചെമ്പ് പ്രോട്ടീനുകളിലാണ് കാണപ്പെടുന്നത്. എൻസൈമുകളായിട്ടോ മെറ്റലോ പ്രോട്ടീനുകളായിട്ടോ ആണ് ചെമ്പ് കാണാറ്. ചില ഓക്സിഡേസുകളും ബ്ലൂ പ്രോട്ടീനുകളും ഉദാഹരണമാണ്. അമീൻസ്, അസ്കോർബിക് ആസിഡ്, സൈറ്റോക്രോം, ഗാലക്ടോസ് എന്നിവയുടെ ഓക്സിഡേഷൻ നടത്തി ലഭിക്കുന്ന ഓക്സിഡേറ്റുകളാണിവ. അയോർട്ടിക് ഭിത്തികളുടെ ഇലാസ്റ്റികതയെ ബാധിക്കുന്ന ലൈസീൻ ഓക്സിഡേസ്, തലച്ചോറിൻ്റെ പ്രവർത്തനത്തെ സ്വാധീനിക്കുന്ന ഡോപ്പാമിൻ ഹൈഡ്രോക്സിലേസ്, സ്കിന്നിൻ്റെ നിറത്തെ സ്വാധീനിക്കുന്ന ടൈറോസിനേസ്, അയൺ മെറ്റബോളിസത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന സെറുലോപ്ലാസ്മിൻ എന്നിവയിൽ കോപ്പർ നിർണായകമായ സ്വാധീനം ചെലുത്തുന്നു. ബ്ലഡിൽ ഓക്സിജനെ വഹിക്കുന്ന ഹീമോഗ്ലോബിനിലേക്ക് ഭക്ഷണത്തിലൂടെയും മറ്റും ലഭിക്കുന്ന ഇരുമ്പിനെ പരിവർത്തനം വരുത്തി എത്തിക്കുന്നത് കോപ്പറാണ്. ആൻറ്റി ഓക്സിഡൻ്റ് എൻസൈം സൂപ്പർ ഓക്സൈഡ് ഡിസ്മ്യൂട്ടേസിൻ്റെ ഒഴിച്ചുകൂടാനാവാത്ത ഭാഗമാണ് കോപ്പർ. മസിൽ ടിഷ്യൂസിനെ ഒന്നിച്ചു നിർത്തുകയും സ്കിൻ സോഫ്റ്റായി തീരുകയും ചെയ്യുന്നതിനെ നിയന്ത്രിക്കുന്ന കൊലാജൻ എന്ന ഹോർമോണിൻ്റെയും തൊക്കിന് നിറം നൽകുന്നത് നിയന്ത്രിക്കുന്ന ടൈറോസിനേസിൻ്റെയും സിന്തസിസിൽ കോപ്പർ വലിയ പങ്ക് വഹിക്കുന്നു. തലച്ചോറിലും വൃക്കകളിലും ലിവറിലും ചെമ്പ് അടിഞ്ഞുകൂടുന്നതിന് കാരണമാകുന്നത് സെറുലോപ്ലാസ്മിൻ്റെ അപര്യാപ്തത കൊണ്ടാണ്. വിൽസൺസ് ഡിസീസ് എന്ന പാരമ്പര്യ രോഗമാണിത്. ഇത് പരിഹരിക്കാൻ കോപ്പറിനെ റിംഗ് കോമ്പൗണ്ട് ആക്കുന്ന കീലേറ്റിംഗ് ഏജൻറ്റ് EDTA രോഗികൾക്ക് നൽകാറുണ്ട്. കോപ്പർ EDTAയുമായി ചേർന്ന് ഒരു കോംപ്ലക്സായി വിസർജനം ചെയ്യപ്പെടുന്നു. പക്ഷേ ഇതോടൊപ്പം മറ്റ് ചില പ്രധാന ലോഹങ്ങളും ഇപ്രകാരം കോംപ്ലക്സ് ഉണ്ടാക്കി പുറന്തള്ളപ്പെടാം. ആയതിനാൽ ഈ ട്രീറ്റ്മെൻറ്റ് മറ്റ് ചില എൻസൈം സിസ്റ്റത്തിനെ തകരാറിലാക്കാം. മറ്റൊരു പ്രോട്ടീനാണ് ഹീമോസയാനിൻ. ഇത് നട്ടലില്ലാത്ത ചില ജീവികളിൽ ഓക്സിജൻ വഹിക്കുന്ന പ്രോട്ടീനാണ്. ഇതിൽ 2 Cu2+ അയോണുകൾ ഉണ്ട്. കുപ്രിക് അയോണിൻ്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ അറിയാമല്ലോ. ഇതിൽ D9 കോൺഫിഗറേഷൻ ആണെങ്കിലും ആൻറ്റി ഫെറോമാഗ്നറ്റിക് കപ്ലിംഗ് മുഖേന മോളിക്യൂൾ ഡയമാഗ്നറ്റിക് ആകുന്നു. ഒച്ചുകൾ, ഞണ്ടുകൾ, നീരാളി തുടങ്ങിയ ജീവികളുടെ രക്തത്തിൽ ഹീമോസയാനിൻ ഉണ്ട്. ഓക്സിജനേറ്റഡ് ഹീമോസയാനിൻ നീല നിറമാണ്. ഇതിൽ 1 ഓക്സിജൻ മോളിക്യൂൾ 2 കോപ്പറാറ്റങ്ങളുമായി ചേർന്നിരിക്കുന്നു. വിചിത്രമായി തോന്നുമല്ലേ? വളരെ കുറഞ്ഞ തോതിൽ ശരീരത്തിൽ കാണുന്ന ചെമ്പ് എത്രമാത്രം പ്രാധാന്യമർഹിക്കുന്നു എന്ന് മനസ്സിലായില്ലേ? രോഗങ്ങൾ വരുന്ന വഴിയറിയാൻ വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നുന്നതിൻ്റെ ഒരു കാരണം കിട്ടിയില്ലേ?
ഇത്രമാത്രം സൂക്ഷ്മമായ കെമിക്കൽ മെക്കാനിസം നിറഞ്ഞു നിൽക്കുന്ന നമ്മുടെ ശരീരത്തിലേക്കാണ് മദ്യവും മയക്കുമരുന്നുകളും പുകയിലയും കഞ്ചാവും മറ്റും നാം കടത്തിവിടുന്നത്. ലോലമായ നാളികകളിൽ അതിസൂക്ഷ്മമായി നാം അറിയാതെ കിടക്കുന്ന ചില പ്രവർത്തനങ്ങൾ മൂലം ഇവ നമ്മുടെ താളം തെറ്റിക്കാം. കൂടുതൽ ചിന്തകൾക്കും അറിവിനും SPCL ബോർഡ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശുഭദിനം.